ഫിലിം ഗ്യാരേജിലേക്ക് എവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് നമ്മെ വിട്ടുപോയ, നമ്മുടെ ഈ ഒരു ലോകത്തോടെ വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയ ഗായകൻ കൂടിയായ എസ് പി ബാലസുബ്രഹ്മണ്യം സാറിന് നമ്മുടെ ചാനലിന്റെ പേരിലുള്ള ഒരു അനുശോചനം അറിയിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത, അല്ലു അർജുൻ നായകനായി എത്തുന്ന പുഷ്പ എന്ന സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ നിങ്ങളെ അറിയിക്കുകയാണ്. പുഷ്പ എന്ന സിനിമയിൽ നമ്മുടെ അല്ലു അർജുൻ ഒരു വ്യത്യസ്ത വേഷധാരിയായിട്ടാണ് എത്തുന്നത് എന്ന് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ അല്ലു അർജുൻ്റെ ലുക്ക് എല്ലാം തന്നെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ ഒരു സിനിമയിലെ ലോറി ഡ്രൈവർ എന്ന ഒരു വേഷധാരിയായിട്ട് അല്ലു അർജുൻ എത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പുഷ്പയും അതോടൊപ്പം തന്നെ കടുവയുമായിട്ട് ഒരു ഫൈറ്റ് രംഗം കാട്ടിൽ വെച്ചുണ്ട്. ഒരുപക്ഷെ ആ ഒരു ചിത്രീകരണം നടത്തപ്പെടുക നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ വിയറ്റ്നാം കാടുകളിലോ ആയിരിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. ഏതായാലും അതിനായിട്ടൊക്കെ നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയിൽ നമ്മുടെ പുഷ്പയുടെ ഒരു ചന്ദനക്കടത്ത് സീൻ കൂടിയുണ്ട്. മൊത്തത്തിൽ ഒരു ലോറി ഡ്രൈവർ, ചന്ദനക്കടത്ത്, അതോടൊപ്പം തന്നെ കടുവയുമായിട്ട് ഫൈറ്റ്, നമ്മുടെ പുലിമുരുകൻ തന്നെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ തോന്നുന്നത്. നമുക്ക് കാത്തിരിക്കാം സിനിമയ്ക്കായിട്ട്. വീഡിയോയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. സി യു സൂൺ എന്ന കഴിഞ്ഞ തിരുവോണ നാളിലെ പുറത്തു വന്ന ഫഹദ് ഫാസിൽ നായകനായി എത്തിയ സിനിമ പുതിയൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. സി യു സൂൺ ആമസോൺ പ്രൈമിലൂടെയാണ് പുറത്തു വന്നത്. മികച്ചൊരു തുക തന്നെ ആമസോൺ പ്രൈമിന് വിറ്റപ്പോൾ സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ആമസോൺ പ്രൈം എന്ന ആ ഒരു ഓൺലൈൻ സൈറ്റിന് വലിയൊരു ലാഭം തന്നെയാണ് സി യു സൂൺ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ വാർത്ത. നിലവിലെ നമ്മുടെ ആമസോൺ പ്രൈമിന് വമ്പൻ മുതൽ മുടക്ക് തിരിച്ചു കൊടുത്ത ഒരു സിനിമയാണ് കഴിഞ്ഞ വർഷം 2019 March 28 തിയേറ്ററുകളിലേക്ക് എത്തിയ മോഹൻലാൽ നായകനായി എത്തിയ ലൂസിഫർ എന്ന സിനിമ. ഒരുപക്ഷെ ലൂസിഫറിനെയും കടത്തി വിട്ടിരിക്കുകയാണ് സി യു സൂൺ എന്ന ഫഹദ് ഫാസിൽ നായകനായി എത്തിയ സിനിമ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം നമ്മുടെ വിദേശ രാജ്യങ്ങളിലടക്കം ചർച്ചാ വിഷയമായിരുന്ന ഒരു സിനിമ കൂടിയാണ് സി യു സൂൺ. ഒരുപക്ഷെ നമ്മുടെ മലയാളം സിനിമാ ഇൻഡസ്ട്രിയെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് ഇനിയും ഫഹദ് ഫാസിൽ സിനിമകൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം പുതിയ പുതിയ വാർത്തകൾക്കായിട്ട്. ഈ ഒരു വീഡിയോയിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് തീർച്ചയായിട്ടും തന്നെ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക.